ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ദശകം 11 ഹിരണ്യകശിപുവിൻ്റെയും ഹിരണ്യാക്ഷൻ്റെയും ജനനം. ശ്ലോകം 6. പ്രസാദ്യ ഗർഭിസ്തുവതോ മുനീന്ദ്രാൻ അനന്യനാഥൗ അതപാർഷദൗ തൗ സംരംഭയോഗേന ഭവസ്ത്രിഫിർമാം ഉപേദമിത്യാത്തകൃപം ന്യഗാധി. പദം. പ്രസാദ്യ ഗർഭി സ്തുവത മുനീന്ദ്രാൻ അനന്യനാഥൗ അത പാർഷദൗ തൗ സംരംഭ യോഗേന ഭവൈസ്ത്രിഭിമാം ഉപേദം ഇതി ആത്തകൃപം ന്യഗാതി. അർത്ഥം: അവിടുന്ന് തന്നെ സ്തുതിക്കുന്ന സനകാദികളെ നല്ല വാക്ക് പറഞ്ഞ് സന്തോഷിപ്പിച്ചിട്ട് അനന്യശരണരായ തൻ്റെ ഭൃത്യന്മാരോട് 3 ജന്മം കൊണ്ട് നിങ്ങൾ എന്നെ പ്രാപിക്കുവിൻ എന്ന കാരുണ്യത്തോടെ അരുളി ചെയ്തു. ശ്ലോകം 7. ത്വദീയ ഭൃത്യാവത കാശ്യപാത്തൗ സുരാരിവീരൗ ഉദിതൗ ദിതൗ തൗ സന്ധ്യാസമുത്പാദന കഷ്ടചേഷ്ടൗ യമൗ ജലോകസ്യ യമാഭിവാന്യൗ. പദം. ത്വദീയ ഭൃത്യൗ അത കാശ്യപാത്തൗ സുര അരി വീരൗ ഉദിതൗ ദിതൗ ദൗ സന്ധ്യ സമുത്പാദന കഷ്ടചേഷ്ടൗ യമൗജ ലോകസ്യ യമൗ ഇവ അന്യൗ. അർത്ഥം: അനന്തരം അവിടുത്തെ ഭൃത്യന്മാരായ ജയവിജയന്മാർ കാശ്യപനിൽ നിന്ന് അതിഥിയിൽ സന്ധ്യാസമയത്ത് ഉൽപ്പാദിപ്പിക്കപ്പെട്ടതിനാൽ ക്രൂരചേഷ്ടന്മാരായി ലോകത്തിന് വേറെ 2 കാലന്മാരെ പോലെ ഇരട്ടകളായ 2 അസുരന്മാരായി പിറന്നു. ശ്ലോകം 8. ഹിരണ്യപൂർവകശിപുക്കിലൈകാ പരോ ഹിരണ്യാക്ഷൈതി പ്രതീതഃ ഉഭൗ ഭവന്നാദമശേഷലോകം രുഷാനിരുന്ധാം നിജവാസനാന്തൗ. പദം. ഹിരണ്യപൂർവഃ കശിപുഃ കില ഏക പര ഹിരണ്യാക്ഷ ഇതി പ്രതീതഃ ഉഭൗ ഭവന്നാദം അശേഷലോകം രുഷാനിരുന്ധാം നിജവാസന അന്തൗ. അർത്ഥം: അവരിൽ ഒരുവനാണല്ലോ ഹിരണ്യകശു, മറ്റവൻ ഹിരണ്യാക്ഷനെന്നും പ്രസിദ്ധനാണ്. ഇരുവരും തങ്ങളുടെ അസുരവാസനയാൽ അന്ധരായി അവിടുന്ന് നാഥനായ ത്രൈലോക്യത്തെയും കോപം പൂണ്ട് പീഡിപ്പിച്ചു. ശ്ലോകം 9. തയോർഹിരണ്യാക്ഷ മഹാസുരേന്ദ്രോ രണായതാവന്നനവാപ്തവൈരീ ഭവത്പ്രിയാഷ്മാം സലിലേ നിമജ്ജാര ഗർവാദ് ഗതാവാൻ. പദം. തയോ ഹിരണ്യാക്ഷ മഹാ അസുര ഇന്ദ്ര രണായ ധാവൻ അനവാപ്ത വൈരീ ഭവത്പ്രിയാം ഷ്മാം സലിലേ നിമജ്ജ ചചാര ഗർവാത് വിനദൻ ഗതാവാൻ. അർത്ഥം: അവരിൽ ഹിരണ്യാക്ഷൻ എന്ന അസുരവീരൻ യുദ്ധത്തിനായി ഓടി നടന്ന് തനിക്കൊത്ത ശത്രുവിനെ കിട്ടാതെ അങ്ങയുടെ പ്രിയതമയായ ഭൂമിയെ ജലത്തിൽ താഴ്ത്തിയിട്ട് ഗദയേന്തി ഗർവിച്ച് നടന്നു. ശ്ലോകം 10. തതോ ജലേശാത് സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമഗവേഷയസ്ത്വാം ഭക്തൈകദൃശ്യ സകൃപാനിധേ ത്വം നിരന്തിരോഗാൻ മരുതാലയേശ. പദം. തത ജലേശാത് സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമ ഗവേഷയൻ ത്വാം ഭക്ത ഏകദൃശ്യഃ സകൃപാനിധേ ത്വം നിരുന്തി രോഗാൻ മരുത് ആലയ ഈശ. അർത്ഥം: അനന്തരം വരുണനിൽ നിന്ന് അങ്ങ് യുദ്ധത്തിന് പറ്റിയവനെന്ന് കേട്ട് അങ്ങയെ അന്വേഷിച്ച് നടന്നു. കരുണാവാരിധേ ഗുരുവായൂരപ്പ, ഭക്തർക്ക് മാത്രം ദൃശ്യനായ അങ്ങ് എൻ്റെ രോഗങ്ങൾ അകറ്റണമേ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നിർത്തട്ടെ. ഹരി ഓം തത് സത്.